അസ്സലാമു അലൈക്കും. 1995 ജൂലൈയിൽ നടന്ന വംശഹത്യയെക്കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഏകദേശം 25 വർഷം കഴിഞ്ഞിട്ടുണ്ട്. 26 വർഷമാണ് ഇപ്പോൾ ഉള്ളത്. 8372 ആണുങ്ങളെ, പ്രധാനമായും ആണുങ്ങളെ വധിച്ച, അതിലധികവും സ്ത്രീകളെ റേപ്പ് ചെയ്ത, കുട്ടികളെ പീഡിപ്പിച്ച, നിരവധി ഉപദ്രവങ്ങൾ ചെയ്ത ഒരു ചരിത്രം കൂടിയാണിത്. അത് നാട്ടുകാരെ പുറത്താക്കുക, അവരുടെ വീടുകളും ആരാധനാലയങ്ങളും നശിപ്പിക്കുക, ലൈബ്രറികൾ അടക്കം കത്തിച്ചു കളയുക, അവരുടെ ബിൽഡിങ്ങുകളെല്ലാം പാർക്കുകളായും ബാക്കി അവർക്കാവശ്യമായ സൗകര്യങ്ങളിലേക്ക് മാറ്റി കളയുക, മുസ്ലിം ചിഹ്നങ്ങളെ ഇല്ലാതാക്കി കളയുക, ഇങ്ങനെ നിരവധി പ്രവർത്തനങ്ങളിലൂടെയാണ്, അക്രമങ്ങളിലൂടെയാണ് ഈ വംശഹത്യ നടമാടിയത്. സാധാരണ ഒരു കൂട്ടക്കൊലകൾക്കപ്പുറം ഈ പറഞ്ഞ തരത്തിലുള്ള നിരവധി ഉപദ്രവങ്ങളും കൂടി അവർ ചെയ്തിരുന്നു എന്നുള്ളതും കൂടി ചേർത്ത് വെക്കേണ്ടതാണ്. റാഡ്കോ മ്ലാഡിക്കിന്റെ നേതൃത്വത്തിൽ നടന്ന ഈ കൂട്ടക്കൊലകൾ, അദ്ദേഹത്തെ ബുച്ചർ ഓഫ് ബോസ്നിയ, ബോസ്നിയയുടെ കശാപ്പുകാരൻ എന്നാണ് പൊതുവേ ലോകം പിന്നീട് അദ്ദേഹത്തെ വിളിച്ചത്. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഈ കൂട്ടക്കൊലകൾക്ക് ഒരു പിന്നാമ്പുറമുണ്ട്. ഞാൻ അതിൻ്റെ ചരിത്രത്തിലേക്കല്ല പോകുന്ന, ആ ചരിത്രത്തിന്റെ രാഷ്ട്രീയത്തെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. 16 ഉസ്മാനിയ ഖിലാഫത്ത് ഈ പ്രദേശം പിടിച്ചെടുത്തതിനു ശേഷമാണ് അവിടെ ഒരു ഇസ്ലാമിക വ്യാപനം സംഭവിക്കുന്നത്. സ്വാഭാവികമായും അവിടെ ഉണ്ടായിരുന്ന ക്രിസ്ത്യാനികളായ, ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികളായ ആൾക്കാർ ഇസ്ലാമിലേക്ക് വരുന്നതും ഈ 16 ഉസ്മാനിയ ഖിലാഫത്തിന്റെ അധീനതയിൽ വന്നതിന് ശേഷമാണ്. അതുകൊണ്ട് തന്നെയാണ് പിന്നീട് ഈ കൂട്ടക്കൊലകളുടെ പശ്ചാത്തലത്തിലെല്ലാം ബോസ്നിയ ഹെർസഗോവിന ഭാഗത്തെയും കൊസോവൈ ഭാഗത്തെയുള്ള അൽബേനിയൻ ഭാഗത്തുള്ളതും ക്രോട്ടുകളുമായ മുസ്ലിങ്ങളെ എല്ലാവരും അവിടുത്തെ സെർബുകൾ പല പേരിട്ട് വിളിച്ചിരുന്നു. ക്രിസ്ത്യാനിറ്റിയുടെ തന്നെ, അതായത് ക്രിസ്തുമതത്തിന്റെ തന്നെ വഞ്ചകർ എന്ന പേരിട്ട് ബോസ്നിയക്കാരെ വിളിച്ചിരുന്നു. യേശുക്രിസ്തുവിനെ വധിച്ചവരാണ് നിങ്ങൾ എന്ന് പേരിട്ട് വിളിച്ചിരുന്നു. അതിനേക്കാളും അപ്പുറം ഇന്നും റാഡ്കോ മ്ലാഡിക് അടക്കമുള്ള നേതാക്കന്മാർ, സെർബ് നേതാക്കന്മാർ ഇന്നും വിളിക്കുന്ന തുർക്കികൾ എന്നുള്ള അപമാനത്തിൻ അടിസ്ഥാനത്തിലുള്ള പേര്, അതായത് തുർക്കികൾ എന്ന് തുർക്ക് വംശജരായി നിന്നത് കൊണ്ടല്ല, അവിടെ തുർക്ക് ഉപയോഗിക്കുന്നത് ഒരു ഡെട്രോഗറ്ററി സ്വഭാവത്തിന്റെ ഒരു മാനത്തിൽ ഉള്ളതാണ്. അതുപോലെ തന്നെ ഒരു ജനറ്റിക് വേസ്റ്റ് എന്ന രീതിയിലും അവരെ ഉപയോഗിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. ഈ പറയുന്ന ഉസ്മാനിയ ഖിലാഫത്തിന്റെ മുസ്ലിം ആധിപത്യത്തിന്റെ കീഴിലുള്ള ചരിത്രത്തിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് ഈ തരത്തിലുള്ള ഒരു മുസ്ലിം വിരുദ്ധത, ഇസ്ലാമോഫോബിയ അല്ലെങ്കിൽ മുസ്ലിം വിരുദ്ധത പ്രകടിപ്പിക്കുന്ന പദാവലികളിൽ തന്നെ എങ്ങനെയാണ് ബോസ്നിയൻ മുസ്ലിം വംശജർ, ബോസ്നിയൻ അല്ലെങ്കിൽ ക്രോട്ട് മുസ്ലിംസ് ആവട്ടെ, ഹെർസഗോവിന മുസ്ലിങ്ങളാവട്ടെ, അവരെങ്ങനെയാണ് വിവിധ കാലഘട്ടങ്ങളിലൂടെ ജീവിച്ചു തന്ന് ഈ പദാവലിയിൽ കൂടി നമുക്ക് കാണുവാൻ കഴിയും. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വസ്തുത, നമ്മൾ ഈ ഒരു ചർച്ച ചെയ്യുമ്പോൾ ഈ കൂട്ടക്കൊലകളും ഇതെല്ലാം അരങ്ങേറുമ്പോൾ ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി നിശബ്ദത പാലിക്കുകയായിരുന്നു എന്നതും കൂടെ ചേർത്ത് പറയണം. 1992 മുതൽ 95 വരെ നീണ്ടു നിന്ന ഈ ഒരു കാലയളവിൽ നടന്ന കൂട്ടക്കൊലകളിലെല്ലാം UN പ്രത്യേകിച്ച് മ്യൂട്ട് സ്പെക്ടേറ്റർ ആയിരുന്നു, നിശബ്ദമായി വീക്ഷിക്കുന്ന ഒരു ആള് മാത്രം, ഒരു ടീം മാത്രമായി ഒതുങ്ങുകയാണ് ചെയ്തത്. അവസാനം ഈ കൂട്ടക്കൊലകൾ നടക്കുകയും പിന്നീട് അതിനുശേഷം മാത്രം UN വരികയും UN നേതൃത്വത്തിൽ സെർബുകളെ യുദ്ധത്തിലൂടെ ആക്രമണം തന്നെ അഴിച്ചുവിട്ടുകൊണ്ട് അവരെ പരാജയപ്പെടുത്തുന്ന ആ ഭാഗങ്ങളിൽ, മുസ്ലിം ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് കൂട്ടക്കൊലകൾ നടത്തിയിരുന്ന ഭാഗങ്ങളിൽ നിന്ന് അവരെ ആട്ടി ഓടിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇവിടെ പ്രത്യേകം എടുത്തു പറയേണ്ടത് ഈ കൂട്ടക്കൊലകൾ നടത്തുവാനുള്ള ഒരു സാഹചര്യം പോലും UN ഈ ഇടപെടൽ ഇല്ലായ്മയിലൂടെ സംഭവിച്ചു എന്നത് കൂടി ചേർത്ത് പറയണം. അതായത് ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിയുടെ, അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഒരു തരത്തിലുള്ള ഇടപെടലുകൾ ഈ 92-95 കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടില്ല എന്നത് കൂടി. ഹലോ, ഇലക്ട്രോണിക് ഡിവൈസ് എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് നീക്കിച്ചാ മതി, അതിന്റെ ഡിസ്റ്റർബൻസ് ആണ് തോന്നുന്നു. ഇല്ല, ഞാൻ ഒന്നും ഉപയോഗിക്കുന്നില്ല, ഇത് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇപ്പൊ കേൾക്കാമോ? ഇപ്പൊ ക്ലിയർ. അപ്പൊ ഞാൻ എവിടം വരെ പറഞ്ഞത് കേട്ടത്?
ഓക്കെ, ഞാൻ പറഞ്ഞത് ഇങ്ങനെ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ 92 മുതൽ 95 വരെ കാലഘട്ടത്തിൽ പോലും യു എൻ അടക്കമുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഇടപെടലുകൾ വേണ്ട രീതിയിൽ ഉണ്ടായില്ല എന്നതും ഈ കൂട്ടക്കൊലകളുടെ പരമ്പര വളരെ സുന്ദരമായി നടക്കുവാനും കൂടി വഴിയൊരുക്കി എന്നതും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവും കൂടിയാണ്. അതിൻ്റെ അപ്പുറം ഈ ഇതിൻ്റെ സാധാരണ നമ്മൾ വംശഹത്യയെക്കുറിച്ചും എത്നിക് ക്ലീൻസിനെ കുറിച്ചും ഒക്കെ സംസാരിക്കുമ്പോൾ അതിൻ്റെ ഒരു സ്ട്രാറ്റ അതിൻ്റെ ഒരു സ്റ്റേജസും കൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. പ്രധാനമായും ഈ ജനസൈഡിനെ കുറിച്ച് സംസാരിക്കുന്ന ഏറ്റവും കൂടുതൽ സംസാരിച്ച ഗ്രിഗറി എച്ച് സ്റ്റാൻറ്റന്റെ ഒരു വീക്ഷണമുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട് 10 സ്റ്റേജസ് എത്നിക് ക്ലീൻസിങ്ങിന്റെ വംശഹത്യയുടെ 10 സ്റ്റേജസിനെ കുറിച്ച് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിലൊന്ന് വിഭാഗീകരണമാണ്, ക്ലാസിഫിക്കേഷൻ. രണ്ടാമത് സിംബലൈസേഷൻ, പ്രതീകവൽക്കരണം. ഒന്ന്, സമൂഹത്തെ ക്ലാസിഫൈ ചെയ്യുക. രണ്ടാമത് അതിനെ പ്രതീകവൽക്കരിക്കുക. അതായത് മതപരമായ സ്വാഭാവികമായും സ്ലാവ് അതായത് സെർബ് പോലുള്ള വിഷയങ്ങളിൽ മതവർഗീയത, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മുസ്ലിം വിരുദ്ധത ശക്തമായതുകൊണ്ട് മുസ്ലിം സിമ്പിളുകളെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളും കൂടി നടക്കുന്നതും കൊണ്ട് അതുകൊണ്ട് തന്നെ ഒരു പ്രതീകവൽക്കരണം അവിടെ നടക്കുന്നുണ്ട്. പിന്നീട് മൂന്നാമതായി അദ്ദേഹം പറയുന്നത് ഡിസ്ക്രിമിനേഷൻ ആണ്. സമൂഹത്തിന് ഇടയിൽ വേണ്ട ആ ഒരു വിഭാഗീയത ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വിവേചനം രൂപപ്പെടുത്തുക. നാലാമത് അദ്ദേഹം പറയുന്നത് ഡീഹ്യൂമനൈസേഷൻ ആണ്, അമാനവീകരണം. ഒരു മനുഷ്യന്മാർ അല്ല എന്ന രീതിയിൽ പോലും ചിത്രീകരിക്കുന്ന തരത്തിലുള്ള പ്രോപ്പഗണ്ട നടത്തുകയും എന്നിട്ട് മനുഷ്യ ഒരു നമ്മൾ സാധാരണ പറയുന്ന മാനുഷികമായ ഒരു തരത്തിലുള്ള മൂല്യങ്ങളും കാണിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക. അല്ല, അഞ്ചാമത് പറയുന്നത് ഓർഗനൈസേഷൻ. ഇതിന് ഇത്രയും തരത്തിലുള്ള അമാനവീകരണം നടത്തിയതിന് ശേഷം, ഡീഹ്യൂമനൈസ് ചെയ്തതിന് ശേഷം, ആ ഒരു വിഭാഗത്തിനെതിരെ ഒരു നല്ലൊരു സംഘടന ഓർഗനൈസ് ചെയ്യുകയും എന്നിട്ട് അതിനുശേഷം പോളറൈസേഷൻ നടത്തുകയും ചെയ്യുക, ധ്രുവീകരണം നടത്തുകയും ചെയ്യുക. ഇങ്ങനെ ഈ സംഘടനത്തിൽ കൂടി അവർക്കിടയിൽ വിഷവിത്തുകൾ പാകിക്കൊണ്ട് പ്രോപ്പഗണ്ടകൾ കൂടി നടത്തിക്കൊണ്ട് എതിർ ടീമിനെതിരെ ശക്തമായിട്ടുള്ള ഒരു ധ്രുവീകരണവും നടത്തുക. ഇതിനുശേഷമാണ് പിന്നീട് നടക്കുന്ന പ്രിപ്പറേഷൻ, സജ്ജീകരണം. ഈ വംശത്തേക്ക് ടോർച്ചറുകൾക്ക്, പീഡനങ്ങൾക്ക്, റേപ്പുകൾക്ക്, സായുധമായ അറ്റാക്കുകൾക്കെല്ലാമുള്ള സജ്ജീകരണം. അതിനുശേഷം അവസാനം എട്ടാമത്തെ പറയുന്നുണ്ട് പെർസിക്യൂഷൻ, വേട്ടയാടൽ. ഈ ഒരു സാഹചര്യം ഒരുക്കിന് ശേഷമുള്ള വേട്ടയാടൽ. ഒമ്പാമത് പറയുന്നത് എക്സ്റ്റർമിനേഷൻ, വംശ വിച്ഛേദനം. ആ ഒരു സമൂഹത്തെ വേട്ടയാടൽ കൂടി പരമാവധി ഒരു സമൂഹത്തെ ടാർഗറ്റ് ചെയ്ത് കൊണ്ട് തന്നെ അവരെ വംശീയ ഉന്മൂലനത്തിനുള്ള തയ്യാറെടുക്കുക. അവസാനത്തതായി ഗ്രിഗറി എച്ച് സ്റ്റാൻഡൻ പറയുന്ന അവസാനത്തെ പോയിന്റ്, 10-ാമത്തെ സ്റ്റേജായി അദ്ദേഹം പറയുന്നത് ഡിനയൽ. അതായത് അവസാനം അടയാളങ്ങളും തെളിവുകളും മുഴുവനും മായ്ച്ചു കളയുക. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അവിടുത്തെ സെർബിയൻ പ്രധാന ഭരണകക്ഷി പാർട്ടിയൊക്കെ ആയിരുന്ന പ്രോഗ്രസീവ് പാർട്ടിയൊക്കെ അടക്കമുള്ള ആൾക്കാർ പറയുന്നത് അതൊരു ലിബറേഷൻ മൂവ്മെന്റ് ആയിരുന്നു, അല്ലാതെ കൂട്ടക്കൊലകളല്ല. ഇപ്പോൾ അൽജസീറ 2018 നടത്തിയ സെർബുകൾക്കിടെ നടത്തിയ ഒരു ഒരു സർവേ കുറിച്ച് പറയുന്നുണ്ട്. ആ സർവേയിൽ തന്നെ അവർ പറയുന്നത് സെബ്രനിച്ചയിൽ നടന്ന ഈ കൂട്ടക്കൊലകളൊന്നും അങ്ങനെ നടന്നിട്ടില്ല, അതിനെ അവർ നെഗേറ്റ് ചെയ്യുന്നതായും തള്ളിക്കളയുന്നതായും കാണുവാൻ കഴിയും. അതുപോലെ തന്നെ ഈ ഇപ്പോഴും ബാക്കിയുള്ള സെർബിയയിൽ തന്നെ മുഖ്യധാര പാർട്ടികൾ മുഴുവനും ഈ ഒരു കാഴ്ചപ്പാട് സൂക്ഷിക്കുന്നതായും കാണാം. അതിൻ്റെ കൂടെ ഇതിന് നേതൃത്വം കൊടുത്ത ഈ ഒരു റാക്ടോ മ്ലാഡിക്കിനെ പോലും ഹീറോയായി കാണുന്ന സ്വഭാവത്തിലേക്കും പോകുന്നതായും നമുക്ക് കാണുവാൻ കഴിയും. ഇപ്പോൾ ബോസ്നിയൻ ആന്ത്രപ്പോളജിസ്റ്റ് ആയിരുന്ന ഹിലാലോവിച്ച്, അദ്ദേഹത്തിന്റെ ഒരു ഒരു 11-ാമത്തെ സ്റ്റേജിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്രിഗറിയ സ്റ്റാൻഡന്റെ 10 സ്റ്റേജിന് ശേഷം ഒരു 11-ാമത്തെ ഒരു സ്റ്റേജും കൂടി ഉണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ഒരു ജയാഘോഷത്തിന്, ട്രയംബലിസം, ഒരു ജയാഘോഷം. അതായത് ഈ ജനസൈഡ് നടത്തിയ, യുദ്ധങ്ങൾ നടത്തിയ, അല്ലെങ്കിൽ ക്രിമിനൽ കുറ്റങ്ങൾ ടോർച്ചറുകൾക്ക് നേതൃത്വം കൊടുത്ത നേതാവിനെ ഹീറോയായി ചിത്രീകരിക്കുന്ന, അങ്ങനെ ഓണർ ചെയ്യുന്ന, അംഗീകരിക്കുന്ന, ആദരിക്കുന്ന ഒരു സ്റ്റേജും കൂടി ഉണ്ട് എന്ന് അദ്ദേഹം ഹിലാലോവിച്ച്, അദ്ദേഹം ഈ ബോസ്നിയൻ തന്നെയാണ് അദ്ദേഹം, അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ആ ഈ പറയുന്ന മുഴുവൻ സ്റ്റേജുകളും നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഗുജറാത്ത് അടക്കമുള്ള വിഷയങ്ങളിൽ ഈ സ്റ്റേജ് മുഴുവനും നമുക്ക് കാണുവാൻ കഴിയും. അതേപോലെ തന്നെയാണ് അവിടെ നടന്ന ഈ ഒരു മാറ്റങ്ങൾ പോലും. ഈ ഇതെല്ലാം
നമ്മളിതൊക്കെ ചേർത്ത് പറയുമ്പോഴും എങ്ങനെയാണ് ഒരു സമൂഹത്തിൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യമായി മുസ്ലിങ്ങൾക്കെതിരെ സിംബലൈസ് ചെയ്തുകൊണ്ട് മുസ്ലിങ്ങൾ അത് ക്രിസ്ത്യാനിറ്റിയുടെ വഞ്ചകരാണെന്ന് പറയുക, അതുപോലെ തന്നെ തുർക്കുകളാണെന്ന് പറയുക, ജനറ്റിക്കലി വേസ്റ്റ് ആണെന്ന് പറയുക, അങ്ങനെ സിംബലൈസ് ചെയ്തുകൊണ്ട് സ്വാഭാവികമായി ഉണ്ടാവുന്ന അവർ വളരെ ഓർഗനൈസ്ഡ് ആയ സിസ്റ്റമാറ്റിക് ആയ ഒരു ജനസൈഡും കൂടിയാണ് അവിടെ സംഭവിച്ചത് എന്നുള്ളതാണ്. കാരണം 93 ആദ്യത്തെ കൂട്ടക്കൊലകൾക്ക് എത്നിക് ക്ലീൻസിങ് എന്നുള്ള പേര് പറയുകയും 95 അതിനെ പിന്നീട് ജനസൈഡ് എന്നുള്ള പേര് പറയുകയും ലോകം മുഴുവനും അങ്ങനെ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യവും കൂടിയാണ്. ഇത് കൂടുതൽ വ്യക്തമാവുന്നത് അവസാനം മ്ലാഡിക്കിനെ ഈ കോർട്ടിന്റെ, ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിന്റെ മുന്നിലേക്ക് കൊണ്ടുവരികയും അവിടെ ഉണ്ടായിരുന്ന 3 ജഡ്ജികൾക്കെതിരെയും ഷേമോൺ യു എന്ന് പറഞ്ഞുകൊണ്ട് തെറിവിളിച്ചുകൊണ്ട് ഇറങ്ങിപ്പോ നിങ്ങളൊക്കെ കള്ളന്മാരാണ്, ആ ഒരു തരത്തിൽ അയാൾ ഒരു സെർബിയൻ വംശജരുടെ മുഴുവൻ ഹീറോയായി മാറുന്ന ഒരു പ്രഖ്യാപനവും കൂടിയായിരുന്നു ഷേമോൺ യു എന്ന് പറയുന്ന അയാളുടെ കമന്റ് തന്നെ. എന്ന് വെച്ചാൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡിനയൽ ചെയ്യുക, മുഴുവൻ നിഷേധിക്കുക, ചെയ്ത കൂട്ടക്കൊലകൾക്കും മുഴുവൻ നിഷേധിക്കുക. ഇന്നിപ്പോ സയോണിസ്റ്റുകൾ ഇസ്രായേലിൽ ചെയ്തു വരുന്ന അതാവട്ടെ, ഇന്ത്യയിലെ ഫാസിസ്റ്റുകളാവട്ടെ, എല്ലാവർക്കും ഒരേ ഒരു സ്ട്രാറ്റജി തന്നെയാണ് വംശീയ ഉന്മൂലനത്തിന്റെയും ഈ ഒരു ചരിത്രം പറയുമ്പോൾ ഉള്ളത് എന്നതും കൂടി ഓർക്കേണ്ടതുണ്ട്. ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.